നിയമസഭാ ലോക്സഭ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഉണ്ടായ രാഷ്ട്രീയ നീക്കങ്ങളിൽ കോൺഗ്രസ് ബി.ജെ.പി. ബന്ധങ്ങൾ മറനീക്കി പുറത്തു വന്നത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയായി. കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ തമ്പടിച്ചിരിക്കുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ പൊലിമ പോലും സതീശനും സുധാകരനും കളഞ്ഞുകുളിച്ചു എന്ന പരാതിയാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ്റെയും കൂട്ടാളികളുടെയും ബി.ജെ.പി. ബന്ധത്തിൽ മനം നൊന്ത് സംസ്ഥാന നേതാവ് തന്നെ പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം എത്തിയതിനു പിന്നാലെ സതീശനും സുധാകരനുമെതിരെ യുദ്ധപ്രഖ്യാപനവുമായി ചാണ്ടി ഉമ്മൻ കൂടി രംഗത്ത് വന്നതാണ് അവർക്ക് പുതിയ തലവേദനയായിരിക്കുന്നത്. ചെറിയാൻ ഫിലിപ്പിനെ ഒപ്പം നിർത്തിയാണ് സുധാകരനും സതീശനുമെതിരെ ചാണ്ടി ഉമ്മൻ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിയുള്ള ചാണ്ടിയുടെ പ്രസംഗങ്ങളും UDF ക്യാമ്പുകളെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. സുരേന്ദ്രൻ്റെ കുഴൽപ്പണ ഇടപാടുകളിൽ തിരൂർ സതീശൻ്റെ വെളിപ്പെടുത്തൽ ഉപതെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനൊപ്പം സുരേന്ദ്രൻ സതീശൻ കൂട്ടുകൃഷി ബി.ജെ.പിക്കുള്ളിലും ചർച്ചയായിരിക്കുകയാണ്. അതിനിടെ ധർമ്മരാജൻ്റെ മൊഴി ബി.ജെ.പിയെ ഞെട്ടിച്ചിട്ടുണ്ട്. കർണാടകയിലെ മുതിർന്ന നേതാക്കളാണ് പണം കൊടുത്തുവിട്ടതെന്ന് പേര് സഹിതം പോലീസിൻ്റെ കുറ്റപത്രത്തിൽ വന്നത് ദേശീയ നേതൃത്വത്തിനും തലവേദനയായിരിക്കുകയാണ്. കുഴൽപ്പണക്കേസിൽ ED മൗനം പാലിക്കുന്നത് ദേശീയ തലത്തിൽ CPM ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ കോടതി മേൽനോട്ടത്തിൽ ED വരുമോ എന്ന ഭീതി സുരേന്ദ്രനുണ്ട്. ബി.ജെ.പി. പ്രതിസ്ഥാനത്തുള്ള കൊടകര കുഴൽപ്പണക്കേസിൽ സതീശനോ സുധാകരനോ EDയുടെയും ആദായ നികുതി വകുപ്പിൻ്റെയും അന്വേഷണം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനോ KPCC പ്രസിഡന്റ് K. സുധാകരനോ അതിന് തയ്യാറാവില്ലെന്ന പരാതി ലീഗിനും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുമുണ്ട്. ഇതേക്കുറിച്ച് മിണ്ടാതെയും വസ്തുത പരിശോധിക്കാതെയും CPIMനെ ഒരു കൂട്ടം മാപ്രകളുടെ പിന്തുണയിൽ കളവ് പറഞ്ഞ് ആക്ഷേപിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇതിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത് കോൺഗ്രസ് ബി.ജെ.പി. ഡീലാണ്. ബി.ജെ.പി. ദേശീയ നേതൃത്വത്തിൻ്റെ മെഗാ അഴിമതികളുടെ പങ്ക് പറ്റുന്നവരാണ് കേരളത്തിലെ ബി.ജെ.പി. നേതൃത്വം. ഓരോ തെരഞ്ഞെടുപ്പും ഓരോ ഉപതെരഞ്ഞെടുപ്പും കേരളത്തിലെ ബി.ജെ.പി. നേതാക്കൾക്ക് അഴിമതിയുടെ പൂരക്കാലമാണ്. നഗ്നമായ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് നേതൃത്വം നൽകുന്ന K. സുരേന്ദ്രൻ അടക്കമുള്ളവർ വാഴുന്ന അഴിമതി മലയുടെ അഗ്രം മാത്രമാണ് കൊടകര കള്ളപ്പണം കടത്തിലൂടെ നാം കാണുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൽ ചിലരുടെ തണലുണ്ടെങ്കിൽ ഏത് സാമ്പത്തിക കുറ്റകൃത്യവും ചെയ്യാമെന്ന K. സുരേന്ദ്രൻ്റെയും കൂട്ടുകാരൻ സതീശൻ്റെയും അഹന്തക്കേറ്റ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. കുഴൽപ്പണക്കേസ് പുറത്തു കൊണ്ടുവന്നത് ബി.ജെ.പിയുടെ അഴിമതിയുടെ ജീർണിച്ച വികൃതചിത്രം മാത്രമല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പ്രത്യേകിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഇരട്ടത്താപ്പ് കൂടിയാണ്. ഏതെങ്കിലും പ്രാഥമിക സഹകരണ സംഘത്തിലെ ചെറിയ ക്രമക്കേടുകൾക്കുമേൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ചാടിക്കടിക്കുന്ന അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ 2 കേസുകളിൽ നിന്നാണ് ഒളിച്ചോടിയത്. ഒന്ന് സതീശൻ്റെ പുനർജനിയും സുരേന്ദ്രൻ്റെ കൊടകരയും. ഈ നേതാക്കൾ ഉൾപ്പെട്ട കേസുകൾ തൊടാൻ അവർക്കും ഭയമാണ്. ഇവരാണ് കുഴൽപ്പണം കടത്തലിൻ്റെയും വ്യാജ അപകടത്തിൻ്റെയും പിന്നിലെന്ന് വ്യക്തമായതോടെ ED പേടിച്ച് പിന്മാറുകയായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബി.ജെ.പി. ഇഷ്ടക്കാരുടെ ഘടകകക്ഷികളായി പ്രവർത്തിക്കുകയാണെന്ന പ്രതിപക്ഷാരോപണം ശരിവെക്കുന്നതാണ് കേസിലുള്ള EDയുടെ ഇടപെടൽ. ഏതായാലും മുൻ ഓഫീസ് സെക്രട്ടറിയുടെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ വിശദമായ ഒരു അന്വേഷണത്തിലുള്ള വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ബി.ജെ.പിയുടെ അഴിമതികൾ മാത്രമല്ല, കൂട്ടുകൃഷിക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കച്ചവടം കൂടി പുറത്തെത്തിക്കും പുതിയ ആരോപണങ്ങൾ.